ഇതിങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞു പോകണം ചെന്നൈയുണ്ടല്ലോ ഇങ്ങനെ കേട് ഇടയ്ക്ക് വരുമോ? കേടുവന്നിട്ട് അത് ഒരു രോഗമാണ്. അതിന്റെ പോളെ അങ്ങ് പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞ് അങ്ങ് പോകും, പൊളിഞ്ഞു പോകില്ല മൊത്തം. അങ്ങനെ ചോട് തീർത്ത് അങ്ങ് പോവാണ് പിന്നെ. എന്നിട്ട് അത് മുറിച്ച് കളയാൻ വെച്ചിട്ടാണ്? മുറിച്ച് ചിലതൊക്കെ കളയും, കാനി വെട്ടുന്നത് മുറിക്കല്ല, അല്ലാത്തത് മുറിച്ച് കളയും. പരിച്ഛേദം പോയ ഒരു ചോട്, അതിന്റെ ഒത്തിരി വെട്ടി കളഞ്ഞിട്ടുണ്ടല്ലോ. അതിന്റെയൊക്കെ അങ്ങനെ പോയതാ, വെട്ടി കളഞ്ഞിട്ടുണ്ടല്ലേ. കണ്ടുവരപ്പിനൊന്നും അല്ലാതെ അല്ലല്ലേ. ഇതുണ്ടോ ഒരു ചോട്, ചോട് മൊത്തമായിട്ട് പോയതാ കാണുന്നത്. എന്നിട്ട് ഇത് ഉണങ്ങിയും പോവും, ഉണങ്ങി പോവും. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇതുപോലെ കിടക്കുന്നതൊക്കെ ഇനിയിപ്പോ നിസാര കാനികളേ ഉള്ളൂ. അതായത് ഇങ്ങനെ ശരം മാത്രമേ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പോണ ഭാഗമായി കാണാം. പോയി കാനിയില്ലെങ്കിൽ പിന്നെ ഈ ശരത്തില് വളം പിടിക്കാനുള്ള ശേഷി ഇല്ല. ഇത് ഇത് മൊത്തം വെട്ടിയിട്ടേക്കുന്ന സംഭവം. ഇത് എന്നാ രോഗം പറഞ്ഞേ? സിസേറിയ എന്ന് പറയും. സിസേറിയ തണ്ടുവരപ്പനല്ലാതെ അല്ലല്ല. ഇതുപോലെ പോള പൊളിയാണ്, ഇതുപോലെ ഇങ്ങനെ പോള പൊളിഞ്ഞു പോണെന്ന് പറയുന്നത് വേറെയാ. ഇത് തണ്ടുവരപ്പന്റെ തണ്ടുവരപ്പൻ എന്ന് പറയുന്നത് ഇതാണ്. ഉള്ളിന്ന് തുറന്നിട്ട് അതിനകത്ത് പുഴുണ്ട് ഇപ്പം നിലയിൽ. അത് നമുക്ക് അതിനെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാര്യം കഴിഞ്ഞ ദിവസം മരുന്നടിച്ചാണെങ്കിലും ഇത് അതിന് മരുന്നടിക്കാൻ തൊട്ട് മുമ്പ് വന്നേക്കുന്ന അതുകൊണ്ട് ഈ പൊത്തിനകത്താണ് ഈ പുഴു ഉണ്ട് ഇത്. അപ്പൊ ഇത് നമുക്ക് ഇവിടെ വെച്ച് വെട്ടിയിട്ട് ഇത് പിടിച്ചെടുക്കാം. ഈ പുഴുവിനെ ഈ പുഴുവിനകത്തുണ്ട് നിലവില്. അത് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് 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 ഇതിനകത്താണ് ആ പുഴു ഇരിക്കുന്നത്. ഇത് കണ്ടോ, കുഞ്ഞു പുഴുവാ. ഇത് കണ്ടുവരപ്പന്നെ അത്ര വലിയ പ്രശ്നമല്ല, പക്ഷെ സിസേറിയ എന്ന് പറയുന്ന സംഭവം മഹാവിഷയമാണ്. അല്ല, അതിനെന്തെങ്കിലും വേറെ മരുന്ന് എന്തെങ്കിലും ഉണ്ടോ? എന്നാ മരുന്ന്? ഇവര് ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഒക്കെ പറഞ്ഞു തന്നെ കൊറേ കാശ് നമ്മളോട് ഈടാക്കുന്നുള്ളതല്ലാതെ. പിന്നെ വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചേടാ, ഞാൻ ചോദിക്കട്ടെ, മറ്റേ ഈ ഏലത്തിനെ എല്ലാരും പറയുന്ന കേൾക്കാൻ പറ്റേ, ഏലത്തിന്റെ ഇച്ചിരി ഏലക്കായ്ക്ക് വില കൂടിയ സമയത്ത് മരുന്നിനൊക്കെ വില കൂടിയെന്ന്. പക്ഷെ ഇപ്പൊ ഏലക്കായ്ക്ക് വില കുറഞ്ഞപ്പോ മരുന്നിന്റെ വില കുറച്ചിട്ടുണ്ടോ? ഇല്ല, അത് അവര് അങ്ങനെ കുറയ്ക്കല്ലോ. കുറയ്ക്കൂല, പണിക്കാരും കൂടി കൂട്ടി, പക്ഷെ പണിക്കാരും കുറച്ചിട്ടില്ല. ഇല്ല ഇല്ല, അതൊന്നും കുറയ്ക്കില്ല. കന്നുകാലിക്ക് ഇപ്പം പശുവിന്റെ പാല് വില കൂട്ടിയിട്ടില്ല. പക്ഷെ കാലിത്തീറ്റയ്ക്കൊക്കെ നിമിഷം വെച്ച് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് 100 രൂപയുടെ മേളില് ഒരു ചാക്കയില് വില കൂടി വില കൂടിയിട്ടുണ്ട്. കാലിത്തീറ്റ ഓക്കയ്ക്ക്, തവിടിന്, അതുപോലെ വീറ്റിക്ക്, വീറ്റിക്കൊക്കെ 10 രൂപ 8 രൂപ തോതില് വില വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ മിക്സ് പൊടി, അതിനാണെങ്കിൽ 25 കിലോയ്ക്ക് 100 ഏതാണ്ട് 60 രൂപ 70 രൂപയോളം കൂടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ കർഷകർ അടിയ പോകും. വില കൂടുന്ന സമയത്ത് ഇങ്ങനെ കൂലിയും കൂട്ടുമ്പോ ഇതിന്റെ നമുക്ക് പാലിന് വില കൂട്ടാൻ പറ്റിയല്ലോ. പാലിന് വില കൂട്ടാൻ പറ്റില്ലോ. പാലിന് നമുക്ക് മരുന്ന് നമ്മളെ പറ്റിക്കല്ലേ. നമുക്കൊരു 40 രൂപ താഴെ വരത്തക്ക രീതിക്കോട്ടുള്ള പൈസ തരുള്ളൂ. കൃഷിക്കാരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഒന്നും കിട്ടാനില്ല. അപ്പൊ ഈ കടക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ ഉള്ളൂ. വളമൊക്കെ മേടിച്ച് ഏലക്ക നല്ല അടിപൊളി നമ്മുടെ കായ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ. ഏറ്റവും കൂടുതൽ വന്നെന്ന് അവര് ഉണങ്ങാൻ കൊണ്ട് കൊടുത്തെടുത്തെന്ന് പറഞ്ഞു. നമുക്ക് 4 800 ഒരു കിലോ വെച്ച് കിട്ടി. കിട്ടിയില്ലേ? 4 800 പച്ചക്കായ്ക്ക് ഒരു കിലോ ഉണക്ക കിട്ടി. ഒരു കിലോ ഉണക്ക ചൊറി എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല നമ്മുടെ ഏലക്കായ്ക്ക്, ഇല്ലായിരുന്നു. അതവിടെ ഈ നമ്മള് മുക്കടത്തെ കൊണ്ട് ഉണങ്ങാൻ കൊടുത്തതേ. അപ്പൊ ഉണങ്ങിയ കൊടുത്തു കഴിഞ്ഞപ്പോ കാ കണ്ടപ്പോ തന്നെ നല്ല നല്ല ബോള് കായാണ്. അപ്പൊ തന്നെ അവരുമായിട്ട് ചൊറിയമ്മാക്കലെ എന്ന് പറയാം അവര് വീട്ടുകാര്. അപ്പൊ അവര് തന്നെ പറഞ്ഞത് രാസവളം ഇടാത്ത ഏലമാണ്, അത് കാണുമ്പോ അറിയാം എന്നൊക്കെ പറഞ്ഞു. ഇത് ശരിയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് കാ മേടിക്കാൻ വേണ്ടിട്ട് നമ്മൾ 2-3 ദിവസം കഴിഞ്ഞാ ചെന്നതേ. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ കായ എടുത്തു കഴിഞ്ഞപ്പോ നിങ്ങളുടെ കായ്ക്ക് നല്ല തൂക്കം കേട്ടോ എന്ന് അവര് ഇങ്ങോട്ട് പറയാ. പയ്യനോട് പറയാണ് മോനെ ഇത് നിങ്ങൾ എന്നൊക്കെയാ ചെയ്യുന്നത് എന്നൊക്കെ അവരെന്നിട്ട് ചോദിച്ചു. നല്ല സൂപ്പർ കായായിരുന്നു. പക്ഷെ അത് എന്നിട്ട് 2030 വില കിലോയ്ക്ക് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ കായ കൊണ്ടി ചെല്ലുമ്പോൾ വില കുറഞ്ഞു പോയിരുന്നു. പയ്യനോടൊക്കെ പറഞ്ഞു നമുക്ക് കൊടുക്കാതെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഉടനെ പിന്നെ എന്ത് ആണെങ്കിലും എന്നിട്ട് കൊടുത്തേക്ക് പോകുന്നു. ഇത് പറഞ്ഞാൽ കൃഷി ചെയ്യണവർക്ക് തന്നെ സംഭവം ഓൺലൈനിലായിട്ട് വിൽക്കാനുള്ള ഒരു സംവിധാനം ഡയറക്റ്റ് വില കിട്ടുന്ന രീതിയിൽ. അതെ, ഈ ഒരുപാട് നമ്മള് കീടനാശിനി എന്ന് പറഞ്ഞാൽ എക്കാലക്സ് ഒന്നും അടിക്കാറില്ല, ഒരിക്കലും അടിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ മേളില് തൊഴിലുറപ്പുകാർ പണിതുകൊണ്ടിരുന്നു മിനിങ്ങാന്ന്. അപ്പം പിന്നെ ഇവിടെ ഏലത്തിന് മരുന്നടിക്കുമായിരുന്നു. മരുന്നടിച്ചു കഴിഞ്ഞപ്പോ ഈ മോട്ടർ പമ്പ് എന്ന് പറയുന്നത് പെട്രോൾ ഒഴിച്ചിട്ടാണല്ലോ, ഓയിലൊക്കെ ഒഴിച്ച്. അപ്പൊ ഇത് കത്തി തീരുവല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടാകുമ്പോഴേ. അപ്പൊ അതിന്റെ മണം തന്നെ ഒരു ഗംഭീര മണമാണ്. അപ്പൊ തൊഴിലുറപ്പുകാര് എന്നിട്ട് ഈയോ മണം കാരണം നിൽക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് താഴോട്ട് ഇറങ്ങിപ്പോയി ഞാൻ കാണുമ്പോ. എന്നോട് അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ അതുകൊണ്ട് ഉള്ള വിഷമുള്ള ഒരുപാട് വിഷമുള്ള സീസൺ മരുന്നല്ല, നമ്മൾ അങ്ങനെ അത് അടിക്കാറില്ല എന്ന് അവരോട് വിവരം പറഞ്ഞു. അന്നേരമാണ് അവർക്കൊരു സമ്മതം. എന്നാലും മണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കൂടുതലായിട്ട് മോട്ടറിന്റെ മണമാണ്. ഞാനിപ്പോ അവർക്ക് വെള്ളമൊക്കെ കൊണ്ട് കുടിക്കാൻ കൊടുത്തിട്ട് വന്നതാണ്. അപ്പൊ മരുന്നിന്റെ മണം പേര് ഞാൻ ഓർക്കുന്നില്ല. എന്താണ് ജൈവ കീടനാശിനിയാ. അപ്പം മറ്റേതിന്റെ അത്രയും ഒരു എഫക്ട് ഇതിനുണ്ടാകുന്നില്ല. അതുകൊണ്ട് തണ്ടുവരപ്പുമ്പോഴും ഒക്കെ ഒരു പരിധിവരെ ഇതിന് കൂടുതലായിരിക്കും.
മറ്റേന്ന് പറയുമ്പോ അക്കാലക്സ് അടിച്ചങ്ങ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ പരിസരത്തോടെ ഒരു കിളി പോലും വരില്ല. ഇതങ്ങനെയല്ലല്ലോ. അയ്യോ, ഞങ്ങള് കഴിഞ്ഞ ദിവസം നായ്ക്കുന്ന വഴി അങ്ങ് പോയി. എന്റെ ദൈവമേ, പഞ്ചായത്ത് പാലത്തിന്റെ ഇപ്പുറത്ത് അക്കാലക്സിന്റെ മണം കാരണം പൊത്തി പിടിച്ചിരുന്ന വണ്ടി നമുക്കറിയാൻ പറ്റും. ഭയങ്കര കഷ്ടം ഇതിനകത്ത്. ഇപ്പൊ മിനിങ്ങാന്ന് മരുന്നടിച്ച് അവിടെ സാധനം മണമില്ല, എന്തെങ്കിലും മണമില്ല.